ശ്രീകണ്ഠപുരം നഗരസഭയുടെയും സംസ്ഥാന യുവജനക്ഷേമ ബോർഡിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ 2025 കേരളോത്സവം കലാമത്സരങ്ങൾ ശ്രീകണ്ഠപുരം ഹൈസ്കൂളിൽ വെച്ച് നഗരസഭാ അധ്യക്ഷ ഡോക്ടർ കെ.വി. ഫിലോമിന ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജോസഫീന വർഗീസ് അധ്യക്ഷത വഹിച്ചു. ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വി.പി. നസീമ, കൌൺസിലർ ഷിജിൻ എം, സെക്രട്ടറി ടി.വി. നാരായണൻ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. PHI സതീശൻ P.V. ചടങ്ങിന് നന്ദിയും പറഞ്ഞു. സന്ദേശങ്ങൾ സമൂഹത്തിന് കൊടുക്കുന്നുണ്ട്. ഓരോരോ സന്ദേശങ്ങൾ, അത് പെയിന്റിംഗ് ആവട്ടെ, വരയാവട്ടെ, അല്ലെങ്കിൽ കവിതയാവട്ടെ, സംഗീതമാവട്ടെ, സിനിമാ പാട്ടാവട്ടെ, അല്ലെങ്കിൽ മിമിക്രി ആവട്ടെ, മോണാക്ട് ആവട്ടെ, നാടകമാവട്ടെ, എല്ലാം ഓരോരോ വലിയ മെസ്സേജസ് സമൂഹത്തിന് കൊടുക്കുന്നുണ്ട്.